ദൈവവചനമേ നമോ നമഃ. ജീവവചനമേ നമോ നമഃ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്. കഥാവായി ഈശോയിൽ പ്രിയ സഹോദരങ്ങളെ, ദൈവമഹത്വത്തിലേക്ക് എന്ന പ്രോഗ്രാമിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. ഞാൻ കൽപ്പിച്ച വൃക്ഷത്തിന്റെ പഴം നീ തിന്നോ? അവൻ പറഞ്ഞു, അങ്ങ് എനിക്ക് കൂട്ടിന് തന്ന സ്ത്രീ ആ മരത്തിന്റെ പഴം എനിക്ക് തന്നു, ഞാനത് തിന്നു. ദൈവമായ കർത്താവ് സ്ത്രീയോട് ചോദിച്ചു, നീ എന്താണ് ഈ ചെയ്തത്? അവൾ പറഞ്ഞു, സർപ്പം എന്നെ വഞ്ചിച്ചു, ഞാൻ പഴം തിന്നു. ഉൽപ്പത്തി 3:12-13. നമ്മുടെ സകല പരാജയങ്ങൾക്കും കാരണം നാമല്ല, മറ്റാരെങ്കിലുമാണ് എന്ന് നാം പറയാറുണ്ട്. മാതാപിതാക്കളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും പ്രോത്സാഹനം ലഭിക്കാതിരുന്നതിനാൽ ആരോഗ്യം സംരക്ഷിക്കുവാനോ ഉന്നത വിദ്യാഭ്യാസം നടത്തുവാനോ കഴിവുകൾ വികസിപ്പിക്കുവാനോ ഭേദപ്പെട്ടത് നേടുവാനോ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് സ്വന്തം ദുരിതത്തിന്റെ ഉത്തരവാദിത്വം അന്യരുടെ മേൽ ചാരുവാൻ നാം പരീക്ഷിക്കപ്പെടാറുണ്ട്. വിലക്കപ്പെട്ട കനി പറിച്ച ഹവ പഴം തിന്നു, ആദത്തിനും കൊടുത്തു, ആദവും തിന്നു. ദൈവം ചോദിക്കുമ്പോൾ തെറ്റ് സമ്മതിക്കുവാൻ അവർ ഇരുവരും തയ്യാറായില്ല. താനല്ല, ഹവായാണ് കുറ്റക്കാരി എന്ന് ആദം പറഞ്ഞു. ദൈവം തന്റെ കൂടെ ആയിരിക്കാൻ തന്ന സ്ത്രീ എന്ന് പറയുമ്പോൾ ദൈവത്തെ കൂടെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഹവ തെറ്റ് സമ്മതിക്കാതെ പാമ്പിനെ പഴിചാരി. ഇതുപോലെ നമ്മിൽ പലരും തങ്ങളുടെ തോൽവിക്കും നാശനഷ്ടങ്ങൾക്കും കാരണം മറ്റുള്ളവരാണെന്ന് കരുതുന്നു. തൽഫലമായി എപ്പോഴും മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നു. മറ്റുള്ളവരെ പഴിചാരുന്നതിന് പകരം സ്വന്തം തെറ്റുകൾ തിരുത്തുകയാണ് ആവശ്യം. അന്യരെ കുറ്റം ചാർത്തുന്നത് സ്വന്തം നാശത്തിനു മാത്രം കാരണമാകും. ആദവും ഹവായും കുറ്റം സമ്മതിക്കാതെ മറ്റുള്ളവരെ പഴിചാരിയതിന്റെ ഫലമായി ഏദനിലെ സന്തോഷ ജീവിതം എന്നേക്കുമായി നഷ്ടപ്പെടുത്തി. നമ്മുടെ പ്രയാസങ്ങളെ പറ്റി എപ്പോഴും പറയുകയും മറ്റുള്ളവരുടെ മേൽ പഴിചാരുകയും ചെയ്തുകൊണ്ടിരുന്നാൽ നാം നമ്മെ തന്നെ നശിപ്പിക്കുകയായിരിക്കും. നമ്മുടെ തെറ്റുകൾ സമ്മതിച്ച് തിരുത്തലുകൾ വരുത്തി വിജയത്തിനായി അധ്വാനിക്കുകയാണ് ശരിയായ മാർഗം. മറ്റാർക്കും നമ്മെ നശിപ്പിക്കുവാൻ സാധിക്കുകയില്ല. നാം സ്വയം നശിച്ചാലേ നശിക്കൂ. കർത്താവായ ഈശോയുടെ അനുഗ്രഹം നമ്മുടെ ജീവിതത്തില് പരിശുദ്ധാത്മാവിലൂടെ ഉണ്ടായിരിക്കട്ടെ. IMS അമ്മ, പരിശുദ്ധമ്മ നമ്മെ ഓരോരുത്തരെയും അതിനായിട്ട് സഹായിക്കട്ടെ. ആമേൻ. ദൈവവചനമേ നമോ നമഃ. ജീവവചനമേ നമോ നമഃ. വചനദീപ്തിയിൽ തവഹിതം പോൽ ദൈവരാജ്യം പണിതിടുന്നേ. വിശ്വമഖിലം തവ മഹത്വം ദർശിപ്പതിന്ന ദൈവമഹത്വത്തിലേക്ക്.